വാർത്തകൾ തുടർന്ന് അല്പം മുമ്പ് മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കണ്ടു. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് പോകുന്നത്. മലപ്പുറം AR നഗർ സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട ക്രമക്കേടിൽ ED അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി. KT ജലീലിന്റെ ആവശ്യം തള്ളിക്കൊണ്ടാണ് പ്രതികരണം. സഹകരണ മേഖലയിൽ ED അന്വേഷണം ആവശ്യമില്ല. സാധാരണ നിലയ്ക്ക് ഉന്നയിക്കാൻ പാടില്ലാത്ത കാര്യമാണ് KT ജലീൽ നടത്തിയത്. ED ചോദ്യം ചെയ്തതുകൊണ്ടാവാം KT ജലീലിന് EDയിൽ കൂടുതൽ വിശ്വാസം വന്നിട്ടുള്ളതെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. വിശദാംശങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് CG അരുൺ സിംഗ് നൽകും. അരുൺ, ഏറ്റവും പ്രധാനമായും ഇന്ന് നമ്മൾ ആദ്യം ചർച്ച ചെയ്യേണ്ടത് അല്ലെങ്കിൽ പറയേണ്ടത്, ക്ഷമിക്കണം, ദീപു രേവതിയിലേക്ക് പോവുകയാണ്. ദീപു രേവതി വിശദാംശങ്ങൾ നൽകും. ദീപു, ഏറ്റവും പ്രധാനമായും നമ്മൾ ആദ്യം പറയേണ്ടത്, മുഖ്യമന്ത്രി KT ജലീലിനെ ഇന്നലെ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം KT ജലീൽ പറഞ്ഞ വിഷയങ്ങളെ പൂർണ്ണമായി തള്ളിക്കൊണ്ടെടുത്ത ഒരു നിലപാടിനെ കുറിച്ച് തന്നെയാണ്. ED അന്വേഷണം സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട ആവശ്യമില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ അദ്ദേഹം ഇതിലൂടെ വ്യക്തമാക്കുന്നത് എന്താണ്? സ്റ്റാലിൻ കൃത്യമായിട്ട് തന്നെ ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ MLA ആയ KT ജലീലിനെതിരെയുള്ള അദ്ദേഹത്തിൻ്റെ ഒരു നീക്കങ്ങളെ മുഖ്യമന്ത്രി പൂർണ്ണമായിട്ടും തള്ളുകയാണ്. സഹകരണ മേഖലയിൽ ED ഇടപെടേണ്ട ഒരു കാര്യമില്ല. സംസ്ഥാനത്ത് അതിനകത്ത് അന്വേഷണം നടത്താൻ കൃത്യമായ ഒരു സംവിധാനമുണ്ട്, അന്വേഷണ സംവിധാനമുണ്ട്. ഇപ്പോൾ ഹൈക്കോടതിയുടെ കേസ് നിൽക്കുന്നത് കൊണ്ടാണ് AR സഹകരണ ബാങ്കിലെ ആ ഒരു കാര്യങ്ങൾ അന്വേഷണം കാര്യമായിട്ട് മുന്നോട്ട് പോകാത്തത്. അല്ലാതെ ED ഇതിനകത്ത് വന്നുകൊണ്ട് സഹകരണ മേഖലയിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കേണ്ട കാര്യമില്ലെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. ED അന്വേഷിക്കണമെന്നൊരു ആവശ്യം തന്നെ ഉയർന്നു വരേണ്ട ഒരു സാഹചര്യമില്ലായിരുന്നു സംസ്ഥാനത്ത് ഒരു അന്വേഷണ സംവിധാനം ഉള്ളപ്പോൾ എന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കുന്നത്. KT ജലീലിനെ പൂർണ്ണമായിട്ടും തള്ളിക്കൊണ്ടാണ്. KT ജലീൽ ഉന്നയിച്ച ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്കപ്പുറത്തേക്ക് KT ജലീൽ EDക്ക് തെളിവുകൾ കൈമാറാനുള്ള KT ജലീലിൻ്റെ ഒരു നീക്കം, ഇതിനെല്ലാം തന്നെ മുഖ്യമന്ത്രി തള്ളുകയാണ്, സംസ്ഥാന സർക്കാർ തള്ളുകയാണ്. KT ജലീലിന്റെ നീക്കത്തിന് സർക്കാരിൻ്റെയോ ഇടതുപക്ഷത്തിൻ്റെയോ മുഖ്യമന്ത്രിയെ തൻ്റെയോ യാതൊരു തരത്തിലുള്ള പിന്തുണയും ഇല്ലെന്നാണ് മുഖ്യമന്ത്രി ഇതിലൂടെ വ്യക്തമാക്കുന്നത്. തന്നെയുമല്ല, ED KT ജലീലിനെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരു വിശ്വാസം ആ അന്വേഷണ ഏജൻസിയിൽ KT ജലീലിന് സ്വാഭാവികമായിട്ട് വന്നിട്ടുണ്ടാകാം. പക്ഷേ അത് സംസ്ഥാനത്തെ സഹകരണ മേഖലയിൽ ED ഇടപെടുന്നതിന് ഒരു കാരണമല്ല. അത്തരത്തിൽ ED ഇവിടേക്ക് വരേണ്ട ആവശ്യമില്ലെന്ന് തന്നെയാണ് മുഖ്യമന്ത്രി ഉറപ്പിച്ചു പറയുന്നത്. സ്റ്റാലിൻ, ദീപു, അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുറക്കുന്നത് സംബന്ധിച്ച്